ഹായ്, ഡെയിലി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പെർഫ്യൂംസിൻ്റെ ഓരോരോ ഓഫർ കോംബോ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾക്കാരില്ല. പക്ഷേ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ ചിലപ്പോൾ പ്രൈസ് ഇഷ്യൂ അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവോ അല്ലെങ്കിൽ അത് ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവോ എന്നൊക്കെ ഒരു പേടി ഉണ്ടാവില്ല മനസ്സിൽ. ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ എന്താക്കുന്നത് നമ്മുടെ പെർഫ്യൂംസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 3 പീസിൻ്റെ കോംബോ അല്ലെങ്കിൽ 7 പീസിൻ്റെ കോംബോ ഒക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 3 പീസിന് വെറും 50 ദിറംസ് മാത്രമേ ഉള്ളൂ. പിന്നെ 7 പീസിൻ്റെ കോംബോ എടുക്കുമ്പോൾ 120 ദിറംസ് ആണ്. അതായത് നമ്മുടെ ഈ 120ൻ്റെ കോംബോ എടുക്കുമ്പോൾ 7 പീസ് 120ൻ്റെ കോംബോ എടുക്കുമ്പോൾ ഓൾ ഓവർ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലോ ക്വാളിറ്റിൻ്റെ കാര്യത്തിലോ നിങ്ങൾ ഒരു പേടി പേടിക്കേണ്ട. 8 hours പക്ക ലോങ് ലാസ്റ്റിംഗ് ഐറ്റംസ് ആണ് നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പെർഫ്യൂംസ് വാങ്ങിയിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. ഇനി അതല്ല മണി ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മുടക്കുന്ന പൈസക്ക് വെർത്തായിട്ടുള്ള പെർഫ്യൂംസ് ആണ് നമ്മളെല്ലാം മേക്ക് ചെയ്യുന്നത്. അതായത് 3 പീസ് ആയാലും 7 പീസ് ആയാലും ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉടൻ തന്നെ ഷോപ്പ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് സ്മെല്ലുകൾ ചെക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് അബുദാബി മുസ്തഫ 37 ഓൾ ഓവർ വഴി ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഓഫേഴ്സും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.